നമസ്കാരം. പാലം ഉദ്ഘാടനത്തിന് വന്നില്ല എങ്കിൽ പിഴ ഈടാക്കും. കുടുംബശ്രീ പ്രവർത്തകരോട് ഭീഷണി മുഴക്കി പഞ്ചായത്ത് അംഗം. ഇന്ന് മന്ത്രി പങ്കെടുക്കുന്ന പാലം ഉദ്ഘാടന ചടങ്ങിൽ വരാത്ത കുടുംബശ്രീ പ്രവർത്തകരിൽ നിന്ന് 100 രൂപ പിഴ ഈടാക്കുമെന്നാണ് പഞ്ചായത്ത് അംഗത്തിന്റെ മുന്നറിയിപ്പ്. ആനാട് പഞ്ചായത്തിലെ വേങ്കവിള വാർഡ് മെമ്പറായ ശ്രീജയാണ് ഭീഷണിയുടെ സ്വരം മുഴക്കിയത്. ഞായറാഴ്ച, അതായത് ഇന്ന് വൈകിട്ടാണ് പഴംകുട്ടി പാലത്തിന്റെ ഉദ്ഘാടന ചടങ്ങ് നടക്കുന്നത്. മന്ത്രി മുഹമ്മദ് റിയാസ് ആണ് പാലം ഉദ്ഘാടനം ചെയ്യുന്നത്. മുഴുവൻ കുടുംബശ്രീ അംഗങ്ങളും പാലം ഉദ്ഘാടനത്തിന് എത്തിച്ചേരണമെന്നും അല്ലാത്ത പക്ഷം അവരിൽ നിന്നും പിഴ ഈടാക്കുമെന്നും കുടുംബശ്രീ വാട്സപ്പ് ഗ്രൂപ്പിൽ അയച്ച സന്ദേശത്തിൽ പറയുന്നു. കുടുംബശ്രീ അംഗങ്ങളെ, വരുന്ന ഞായറാഴ്ച 12-ാം തീയതി നമ്മുടെ പഴകുട്ടി പാലത്തിന്റെ ഉദ്ഘാടനമാണ്. വൈകുന്നേരം 4 മണിക്ക് കേരളത്തിന്റെ ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്യുന്നു. അധ്യക്ഷനായി നമ്മുടെ നെടുമങ്ങാടിൻ്റെ മന്ത്രി ശ്രീ ജി ആർ അനിലാണ് അധ്യക്ഷസ്ഥാനം വഹിക്കുന്നത്. അപ്പോൾ 2 മന്ത്രിമാർ പങ്കെടുക്കുന്ന ഒരു പരിപാടി. നമ്മുടെ വാർഡിലാണ് ആ പാലം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ആ വരുന്ന ഞായറാഴ്ച ഒരു കുടുംബശ്രീയും വയ്ക്കേണ്ടതില്ല. അഥവാ നിങ്ങൾക്ക് ലോണോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ശനിയാഴ്ച കുടുംബശ്രീ വയ്ക്കുക. ഞായറാഴ്ച മുഴുവൻ കുടുംബശ്രീ അംഗങ്ങളും കൃത്യം 4:30 തന്നെ പഴകുട്ടിയിൽ എത്തിച്ചേരേണ്ടതാണ്. ഒരു കുടുംബശ്രീയിൽ നിന്ന് ഒരു വ്യക്തി പോലും എന്തെങ്കിലും ജെന്യൂനായിട്ടുള്ള റീസൺ ഉണ്ടെങ്കിൽ നമുക്കറിയാം. അത് അല്ലാതെ ഒരാൾ പോലും വരാതിരിക്കരുത്. കൃത്യം 5:30 മണിയോടുകൂടി തന്നെ നിങ്ങൾക്ക് തിരിച്ചു പോകാം. അതുകൊണ്ട് എല്ലാവരും, നിങ്ങളുടെ കുടുംബശ്രീയിലുള്ള എല്ലാവരെയും കൂട്ടി കൃത്യം 4:30 പഴകുട്ടിയിൽ എത്തിച്ചേരുക. വരാത്തവരിൽ നിന്നും ഫൈൻ ഈടാക്കുന്നതാണ്, 100 രൂപ. അതേസമയം ഭീഷണി സന്ദേശം പുറത്തു വന്നതിൽ പ്രതികരണവുമായി പൊതുമരാമത്ത് ടൂറിസം മന്ത്രി പി എ മുഹമ്മദ് റിയാസ് രംഗത്തെത്തി. വിവാദവുമായി ബന്ധപ്പെട്ട് തന്റെ ഫോട്ടോയടക്കം ഉപയോഗിച്ച് പ്രചരണം നടത്തുന്നുണ്ട്. അവിടെ എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല. അറിയാത്ത കാര്യങ്ങളിൽ അഭിപ്രായം പറയുന്നില്ല. പോസ്റ്റർ പ്രചരിപ്പിക്കുന്നവർക്ക് എന്തെങ്കിലും സുഖം കിട്ടുന്നുണ്ടെങ്കിൽ കിട്ടട്ടെ എന്നും മന്ത്രി പ്രതികരിച്ചു. കോഴിക്കോട് വാർത്താ സമ്മേളനത്തിലായിരുന്നു പ്രതികരണം. മന്ത്രി ജി ആർ അനിലിന്റെ മണ്ഡലത്തിലായിരുന്നു പരിപാടി. അതേസമയം കുടുംബശ്രീ പ്രവർത്തകരുടെ വാട്സപ്പ് ഗ്രൂപ്പിലേക്കായിരുന്നു ശബ്ദ സന്ദേശം അയച്ചത്. പിഴ ഈടാക്കുമെന്ന് തമാശയ്ക്ക് പറഞ്ഞു എന്നായിരുന്നു സി പി ഐയുടെ പഞ്ചായത്ത് അംഗമായ ശ്രീജയുടെ വിശദീകരണം.